പോയട്രി, കവിത. ഇതാണ് ഈ കവിതയുടെ ഹെഡിങ്. ആദ്യം രചയിതാവിനെ പരിചയപ്പെടാം. നെഫ്താലി റിക്കാർഡോ റെയ്സ് ബസോൾട്ടോ, who is popularly known by his pen name Pablo Neruda, was a Chilean poet, diplomat and politician. 1904 മുതൽ 1973 വരെ ജീവിച്ച നെഫ്താലി റിക്കാർഡോ റെയ്സ് ബസോൾട്ടോ ചിലി എന്ന രാജ്യത്തെ കവിയും നയതന്ത്രജ്ഞനും രാഷ്ട്രീയക്കാരനുമായിരുന്നു. അദ്ദേഹം പാബ്ലോ നെരൂദ എന്ന അദ്ദേഹത്തിൻ്റെ തൂലികാ നാമത്തിലാണ് സാധാരണ അറിയപ്പെടുന്നത്. He wrote in a variety of styles and his works include surrealist poems, historical epics, political manifestos and a prose autobiography. അദ്ദേഹം വ്യത്യസ്തങ്ങളായ ശൈലിയിൽ എഴുതി. അദ്ദേഹത്തിൻ്റെ കൃതികൾ അയഥാർത്ഥമായ, അതായത് യഥാർത്ഥമല്ലാത്ത കവിതകളും ചരിത്രപരമായ ഇതിഹാസങ്ങളും രാഷ്ട്രീയ പ്രകടന പത്രികകളും ഒരു ഗദ്യരൂപത്തിലുള്ള ആത്മകഥയും ഉൾക്കൊള്ളുന്നവയാണ്. ഹി ഓഫൺ റോട്ട് ഇൻ ഗ്രീൻ ഇങ്ക്. അദ്ദേഹം മിക്കപ്പോഴും പച്ച മഷിയിൽ എഴുതി. വിച്ച് വാസ് ഹീസ് പേഴ്സണൽ സിംബൽ. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രതീകമായിരുന്നു. ഫോർ ഡിസയർ ആൻഡ് ഹോപ്പ്, അഭിനിവേശത്തിൻ്റെയും പ്രതീക്ഷയുടെയും. ഹി വൺ ദ നോബൽ പ്രൈസ് ഫോർ ലിറ്ററേച്ചർ ഇൻ 1971. 1971 അദ്ദേഹത്തിനിക്ക് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. ഇനി നമുക്ക് കവിതയിലേക്ക് പ്രവേശിക്കാം. ആൻഡ് ഇറ്റ് വാസ് അറ്റ് ദാറ്റ് ഏജ് പോയട്രി അറൈവ്ഡ് ഇൻ സെർച്ച് ഓഫ് മീ. ഐ ഡോണ്ട് നോ വേർ ഇറ്റ് കെയിം ഫ്രം വിൻ്റർ ഓർ എ റിവർ. ഐ ഡോണ്ട് നോ ഹൗ ഓർ വെൻ. No, there were not voices, there were not words nor silence. But from a street I was summoned, from the branches of night, abruptly from the others. And it was at that age. ആ കാലത്തായിരുന്നു. കവിതയുടെ തുടക്കം ഒരു കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. അതായത് കവിയായ ആ കാലം. പോയട്രി അറൈവ്ഡ്, കവിത എത്തി. ഇൻ സെർച്ച് ഓഫ് മീ, എന്നെ അന്വേഷിച്ചുകൊണ്ട്. ഐ ഡോണ്ട് നോ വേർ ഇറ്റ് കെയിം ഫ്രം, എനിക്കറിയില്ല അത് എവിടെ നിന്നാണ് വന്നത്. ഫ്രം വിൻ്റർ ഓർ എ റിവർ, ഒരു നദിയിൽ നിന്നാണോ ശൈത്യകാലത്ത് നിന്നാണോ. ഐ ഡോണ്ട് നോ ഹൗ ഓർ വെൻ, എനിക്കറിയില്ല അത് എങ്ങനെ വന്നു, എപ്പോൾ വന്നു എന്നൊന്നും. നോ ദേ വേർ നോട്ട് വോയിസസ്, അവ ശബ്ദങ്ങളായിരുന്നില്ല. കവിത എന്നെ വന്ന് വിളിച്ചു, അത് ശബ്ദങ്ങൾ കൊണ്ടായിരുന്നില്ല. ദേ വേർ നോട്ട് വേർഡ്സ്, അവ വാക്കുകളായിരുന്നില്ല. നോർ സൈലൻസ്, നിശബ്ദതയുമായിരുന്നില്ല. ആംഗ്യങ്ങൾ കൊണ്ട് ഉള്ള വിളിയായിരുന്നില്ല. പക്ഷേ ഫ്രം എ സ്ട്രീറ്റ്, ഒരു തെരുവിൽ നിന്നും ഐ വാസ് സമൺഡ്, ഞാൻ വിളിക്കപ്പെട്ടു. കവിത എന്നെ വിളിച്ചു. ഫ്രം ദ ബ്രാഞ്ചസ് ഓഫ് നൈറ്റ്, രാത്രിയുടെ ചില്ലകളിൽ നിന്നും. അബ്രപ്റ്റ്ലി, അപ്രതീക്ഷിതമായി. ഫ്രം ദ അതേഴ്സ്, മറ്റുള്ളവരിൽ നിന്നും. എമംഗ് വയലന്റ് ഫയേഴ്സ് ഓർ റിട്ടേണിംഗ് അലോൺ, there I was without a face and it touched me. I did not know what to say. My mouth had no way with names. My eyes were blind and something started in my soul, fever of forgotten wings. And I made my own way
deciphering that fire. Among violent fires, തീക്ഷ്ണമായ പ്രക്ഷോഭങ്ങൾക്കിടയിൽ നിന്നും, or returning alone, അല്ലെങ്കിൽ തനിച്ച് മടങ്ങി വരുമ്പോൾ, there I was without a face, അവിടെ ഞാൻ ഒരു മുഖമില്ലാത്തവനായിരുന്നു, ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്തവനായിരുന്നു, ഒരു സ്വത്വം ഇല്ലാത്തവനായിരുന്നു. ആൻഡ് ഇറ്റ് ടച്ച്ഡ് മീ, അത് എന്നെ സ്പർശിച്ചു. ഐ ഡിഡ് നോട്ട് നോ വാട്ട് ടു സേ, മൈ മൗത്ത് ഹാഡ് നോ വേ വിത്ത് നെയിംസ്, എന്ത് പറയണമെന്ന് എനിക്കറിഞ്ഞില്ല. മൈ മൗത്ത് ഹാഡ് നോ വേ, എൻ്റെ വായക്ക് പരിചയമില്ലായിരുന്നു, വിത്ത് നെയിംസ്, നാമങ്ങളുമായി, പേരുകളുമായി. മൈ ഐസ് വേർ ബ്ലൈൻഡ്, എൻ്റെ കണ്ണുകൾ അന്ധത നിറഞ്ഞതായിരുന്നു. ആൻഡ് സംതിങ് സ്റ്റാർട്ടഡ് ഇൻ മൈ സോൾ, എൻ്റെ ആത്മാവിൽ എന്തോ ഒന്ന് തുടങ്ങി. ഫീവർ, ഒരു ചൂട്, ഒരു പനി. ഓ ഫോഗോട്ടൺ വിങ്സ്, അല്ലെങ്കിൽ മറന്ന ചിറകുകൾ. എൻ്റെ ഉള്ളിൽ പുറത്തെടുക്കാൻ പറ്റാതെ കിടന്നിരുന്ന എന്തോ ചില കാര്യങ്ങൾ. ആൻഡ് ഐ മെയ്ഡ് മൈ ഓൺ വേ, ഞാൻ എൻ്റെ സ്വന്തം വഴി തുറന്നു. ഡിസൈഫറിങ്, വായിച്ചെടുത്തുകൊണ്ട്, ദാറ്റ് ഫയർ, ആ ജ്വാലയെ. ആൻഡ് ഐ റോട്ട് ദ ഫസ്റ്റ് ഫെയിൻ ലൈൻ, ഫെയിൻ വിത്തൗട്ട് സബ്സ്റ്റൻസ്, പ്യുവർ നോൺസെൻസ്, pure wisdom of someone who knows nothing. And suddenly I saw the heavens unfastened and open, planets, palpitating plantations, shadow perforated, riddled with arrows, fire and flowers, the winding night, the universe, and I, infinitesimal being, drunk with the great starry void, likeness, image of mystery, felt myself a pure part of the abyss. I wheeled with the stars, my heart broke loose on the wind. And I wrote, ഞാൻ എഴുതി, the first faint line, ആദ്യത്തെ അവ്യക്തമായ വരി. ഫെയിൻറ്റ്, അവ്യക്തമായത്. വിത്തൗട്ട് സബ്സ്റ്റൻസ്, ഒരു സത്തയുമില്ലാത്ത. പ്യുവർ നോൺസെൻസ്, കലർപ്പില്ലാത്ത വിഡ്ഢിത്തം. പ്യുവർ വിസ്ഡം, കലർപ്പില്ലാത്ത വിവേകം. ഓഫ് സംവൺ ഹൂ നോസ് നത്തിങ്, ഒന്നും അറിയാത്തവൻ്റെ കലർപ്പില്ലാത്ത വിവേകം. ആ വരിയെക്കുറിച്ച് പറയാണ്. ആൻഡ് സഡൻലി, പെട്ടെന്ന്, ഐ സോ, ഞാൻ കണ്ടു, ദ ഹെവൻസ്, ആകാശങ്ങൾ, അൺഫാസൻഡ് ആൻഡ് ഓപ്പൺ, കെട്ടഴിക്കപ്പെട്ടതായും തുറക്കപ്പെട്ടതായും. പ്ലാനറ്റ്സ്, ഗ്രഹങ്ങൾ. പാൽപിറ്റേറ്റിംഗ് പ്ലാന്റേഷൻസ്, ഇളകിയാടുന്ന തോട്ടങ്ങൾ. ഷാഡോ പെർഫറേറ്റഡ്, നിഴൽ ദ്വാരമുണ്ടാക്കിയ. റിഡിൽഡ് വിത്ത് ആരോസ്, അമ്പ് മുനകൾ കൊണ്ട് തുളവീണ്. അതായത് ചില വെയിലുള്ള സമയങ്ങളിൽ മരത്തിന് താഴെ തണലുണ്ടാവും, എന്നാൽ ഇലകളുടെ ചില ദ്വാരങ്ങളിലൂടെ വെളിച്ചം അവിടേക്ക് വരും. ഫയർ, ജ്വാല. ആൻഡ് ഫ്ലവേഴ്സ്, പൂക്കൾ. ഇതൊക്കെ അദ്ദേഹം കാണുകയാണ്. ദ വിൻഡിങ് നൈറ്റ്, കാറ്റടിക്കുന്ന രാത്രി. ദ യൂണിവേഴ്സ്, പ്രപഞ്ചം. ആൻഡ് ഐ, ഞാൻ. ഇൻഫിനിറ്റേസിമൽ ബീയിങ്, വളരെ നിസാരമായ ജീവി. ഡ്രങ്ക് വിത്ത് ദ ഗ്രേറ്റ് സ്റ്റാറി വോയിഡ്. ഡ്രങ്ക് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഉന്മത്തനായ, ഇൻടോക്സിക്കേറ്റഡ്. വിത്ത് ദ ഗ്രേറ്റ് സ്റ്റാറി വോയിഡ്, നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശത്താൽ. ലൈക്ക്നെസ്, ഇമേജ് ഓഫ് മിസ്റ്ററി, നിഗൂഢതയുടെ പ്രതിരൂപത്തിന് തുല്യനായ.
ഫെൽറ്റ് മൈസെൽഫ്, എനിക്ക് സ്വയം തോന്നി, എ പ്യുവർ പാർട്ട് ഓഫ് ദ അബിസ്, അഗാധ ഗർത്തത്തിൻ്റെ പവിത്രമായ ഭാഗമായിട്ട്. ഐ വീൽഡ് വിത്ത് ദ സ്റ്റാർസ്, നക്ഷത്രങ്ങളുടെ കൂടെ ഞാൻ സഞ്ചരിച്ചു. മൈ ഹാർട്ട് ബ്രോക്ക് ലൂസ്, എൻ്റെ ഹൃദയം വേർപെട്ടു ഓൺ ദ വിൻഡ്, കാറ്റിൽ. ഈ കവിതയിൽ അദ്ദേഹം കവിയായതിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു, അയാളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം യഥാർത്ഥമല്ലാത്ത പല കാര്യങ്ങളെക്കുറിച്ചും കവിതകൾ എഴുതുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ കവിതയിലെ പല കാര്യങ്ങളും നമ്മുടെ ഭാവനകൾ കൊണ്ട് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്.